Hello everyone, welcome back to our new video. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഗോതൻബർഗിൻ്റെ അടുത്ത് തന്നെ കുങ്ങൽവ് എന്ന് പറഞ്ഞിട്ടൊരു സിറ്റി ഉണ്ട്. അപ്പം അവിടെയുള്ള ഒരു സ്ഥലമാണ് ഫോണ്ടിൻ എന്ന് പറഞ്ഞിട്ട്. ഈ ഫോണ്ടിൻ ഭയങ്കര ഫേമസ് ഏരിയ ആണ്, ഒരു നാച്ചുറൽ റിസർവ് ആണ്. ഇവിടെ ഈ നല്ല വിൻ്റർ ടൈമിലൊക്കെ ഫുള്ള് മഞ്ഞ് മൂടി കിടക്കുന്ന ഒരു സ്ഥലമാണ്. കുറച്ചൊരു മലകളൊക്കെ ഉള്ള സ്ഥലമാണ്. അപ്പോൾ അവിടെ കുട്ടികൾ ഈ ഐസ് സ്കേറ്റിംഗ് പഠിക്കാനും അതുപോലെ തന്നെ ഈ മഞ്ഞിൽ കളിക്കാനൊക്കെ വരുന്ന ഒരു സ്ഥലമാണ്. ഭയങ്കര ഫേമസ് ആയിട്ടുള്ള സ്ഥലമാണ് കുങ്ങൽവിലെ ഈ ഫോണ്ടിൻ എന്നുള്ളത്. പക്ഷെ ഞങ്ങൾ ഇന്ന് ഇവിടേക്ക് വന്നത് വേറൊരു കാര്യത്തിനാണ്, ഹൈക്കിങ്ങിനാണ്. ഹൈക്കിംഗ് എന്നൊക്കെ പറയാം, പക്ഷെ കുറച്ച് ദൂരമേ ഉള്ളൂ കേട്ടോ. ഇപ്പം നോർമലി ക്ലബ്ബുകാരൊക്കെ ഓർഗനൈസ് ചെയ്യുന്ന ഹൈക്കിങ്ങും ഈ ഒരു റിസർവിൽ ഈ ഫോണ്ടിൻ കൂടെ പാസ് ചെയ്യുന്നുണ്ട്. പക്ഷെ ഞങ്ങൾ പോകുന്നത് ചെറിയ ഇവിടെ കുറച്ച് എക്സസൈസ് ട്രാക്സ് കൊടുത്തിട്ടുണ്ട്, 3-4 അപ്പം അതിൽ കൂടെ നമുക്ക് ചുമ്മാ അങ്ങനെ നടന്ന് ആസ്വദിക്കാം. അപ്പം അതിനാണ് ഞങ്ങൾ ഇന്ന് വന്നേക്കുന്നത് കേട്ടോ. അപ്പം ഞങ്ങൾ ചെന്നപ്പം തന്നെ അവിടെ ഒരു ലേക്കാണ് നമുക്ക് കാണാൻ പറ്റുക. അപ്പം മേലത്തെ ഒരു ലെയറൊക്കെ ജസ്റ്റ് ഇങ്ങനെ ഐസായി കിടക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. കുറച്ച് ഭാഗത്തൊക്കെ വെള്ളം തന്നെയാണ്. അപ്പം അവിടെ ഐസ് ഇങ്ങനെ മേലെന്ന ഒരു ലെയർ ഐസ് ഇങ്ങനെ ആൾക്കാർ ഇങ്ങനെ അടർത്തിയെടുത്ത് കളിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. എന്നുവെച്ചാൽ ടെമ്പറേച്ചർ അത്യാവശ്യമുണ്ട്, എന്നെങ്കിൽ കൂടി മേലത്തെ ഒരു ലെയർ ഐസായിട്ട് തന്നെയാണ് കിടക്കുന്നത്. അപ്പം ഞങ്ങളങ്ങനെ ഈ ലേക്കിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിച്ച്, നല്ല ലൈറ്റ് ഉണ്ടായിരുന്നതുകൊണ്ട് കുറേ ഫോട്ടോസൊക്കെ എടുത്ത് ഞങ്ങളുടെ ഹൈക്കിംഗ് അങ്ങ് സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം ഇതിൽ 4 ട്രാക്സ് ആണുള്ളത്. ഒന്ന് 1.25 ഉണ്ട്, പിന്നെ 2.5 ഉണ്ട്, 5 ഉണ്ട്, 10 കിലോമീറ്റർ. ഇങ്ങനെ 4 ട്രാക്സ് ആണുള്ളത്. അപ്പം നമുക്ക് ഇഷ്ടമുള്ള ട്രാക്കിൽ കൂടെ സെലക്ട് ചെയ്തിട്ട് നടക്കാൻ പറ്റും. അപ്പോൾ അത് അവിടെ ഒരു ഡിസ്പ്ലേ കണ്ടോ? അപ്പം ആ ഒരു ഡിസ്പ്ലേയിൽ ടൈം കൊടുത്തിട്ടുണ്ട്. അപ്പം ടൈം നോക്കിയാൽ കാണാൻ പറ്റും 12:10 ഉച്ചയ്ക്ക് 16.8 ഡിഗ്രി സെൽഷ്യസ് ടെമ്പറേച്ചർ ഉണ്ട്. 4 ട്രാക്കിനും ഓരോ കളർ കൊടുത്തിട്ടില്ലേ? അപ്പം നമ്മൾ പോണ വഴിയിലൊക്കെ കാണാൻ പറ്റും ഓരോ ബാൻഡ് ഒട്ടിച്ചിട്ട് ഈ 4 ട്രാക്കിൻ്റെയും കളർ വെച്ചിട്ടുള്ളത്. അപ്പോൾ അവിടെ ഒരു കുട്ടി അത് ഐസ് എടുത്തിട്ട് കളിക്കുന്നു. ഈ ഐസ് എടുത്തിട്ട് ഇങ്ങനെ എറിയുമ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ അത് പൊട്ടിയിട്ട് ഈ ഐസ് ലെയറിൽ കൂടെ അല്ല തെന്നി പോകണം. അതുകൊണ്ട് ഇങ്ങനെ ചെതറി പോണ് കാണാൻ നല്ല രസം കേട്ടോ. അപ്പം എല്ലാവരും അവിടെ അങ്ങനെ ഐസൊക്കെ എടുത്ത് എറിഞ്ഞ് കളിച്ച്, അപ്പം അത് കഴിഞ്ഞ് ഞങ്ങളങ്ങനെ നടക്കാനങ്ങൾ തുടങ്ങി. അപ്പോൾ അവിടെ തന്നെ ഫുൾ മാർക്കിംഗ് ഉണ്ടാവും, നമ്മൾ ഏത് റൂട്ടിൽ കൂടെയാണ് നടക്കേണ്ടത്. എരോ മാർക്സ് ഒക്കെ അവിടെ അങ്ങനെ കാണാൻ പറ്റും. അപ്പോൾ ഓരോ ട്രാക്കിനും ഓരോ പ്രത്യേക കളറുള്ള ബാൻഡും കാണാൻ പറ്റും. അപ്പോൾ നമ്മൾ പോകുമ്പോൾ മരങ്ങളിലൊക്കെ അതിങ്ങനെ കെട്ടിയിട്ടുണ്ടായിരിക്കും. ഈ ഫോണ്ടിനിൽ ഈ എക്സസൈസ് ട്രാക്സ് മാത്രമല്ല, ഔട്ട്ഡോർ ജിം ഉണ്ട്, പിന്നെ ആൾക്കാർക്ക് വന്നിരിക്കാൻ ഒരു കോഫി ഷോപ്പ് ഉണ്ട്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ കൂടിയതാണ് ഈ ഫോണ്ടിൻ കേട്ടോ. അപ്പം ഞങ്ങളങ്ങനെ ഞങ്ങളുടെ നടത്തം അങ്ങോട്ട് ആരംഭിച്ചു. നടക്കാൻ തുടങ്ങുന്ന സമയത്ത് ഞങ്ങൾക്ക് അങ്ങനെ പ്രത്യേകിച്ച് ഒരു എയിമൊന്നും ഉണ്ടായിരുന്നില്ല. ഏത് ട്രാക്ക് പോകണം, അതായത് 5 കിലോമീറ്റർ പോകണോ 10 പോകണോ, അത് 2:30 പോയിട്ട് തിരിച്ചു വരണം, അങ്ങനെ പ്രത്യേകിച്ച് എയിമൊന്നും ഉണ്ടായിരുന്നില്ല. ഈ ലേക്കിൻ്റെ അപ്പുറത്ത് പോയാൽ കൊള്ളായിരുന്നു എന്നൊക്കെ ഞങ്ങളിങ്ങനെ ഇവിടെ നോക്കുമ്പോൾ അപ്പുറം കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ അവിടെ പോയാൽ കൊള്ളായിരുന്നു എന്നൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ പ്രത്യേകിച്ച് ഉദ്ദേശമൊന്നും ഇല്ലാണ്ട് ഞങ്ങളങ്ങനെ നടത്തങ്ങൾ ആരംഭിച്ചു. കുറച്ച് അങ്ങോട്ട് നടന്നപ്പോൾ എല്ലാവരും പെട്ടെന്നൊന്ന് സ്റ്റക്കായി ഇങ്ങോട്ട് നോക്കി, ഇവിടെ എന്തോ ഒരു സംഭവം ഉണ്ടല്ലോ എന്നുള്ള പോലെ. എന്നാൽ ശരി, അങ്ങോട്ടൊന്ന് പോയി കയറി നോക്കാമെന്ന് വിചാരിച്ച് ഞങ്ങൾ പതുക്കെ കയറി ചെന്നപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഒരു ശ്മശാനമാണ്. ശ്മശാന മൂകതയുള്ള വലിയൊരു ശ്മശാനം. പക്ഷെ അത് നമ്മുടെ നാട്ടിൽ കണ്ടിരിക്കുന്ന പോലത്തെ വലിയ കല്ലറകളൊന്നുമില്ല. ഓരോരോ കുഞ്ഞി സ്റ്റോൺ ഇങ്ങനെ വെച്ചിട്ട് അതിലിങ്ങനെ ഡേറ്റും ഒക്കെ ഇങ്ങനെ കാർവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ആൾക്കാർ ഫോട്ടോ ഉണ്ട് കേട്ടോ, ചിലയിടത്തൊക്കെ ഫോട്ടോ ഉണ്ട്. പിന്നെ എല്ലായിടത്തും ഈ മെഴുകുതിരിയൊക്കെ വെക്കാനുള്ള ഒരു സ്റ്റാൻഡ് ഉണ്ട്. ഈ കല്ലിലൊക്കെ ആൾക്കാരുടെ പേര് ഒക്കെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം അതൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് അങ്ങോട്ട് ഇറങ്ങി പിന്നെയും നടന്നു. പിന്നെ കുറച്ചിങ്ങനെ നടന്ന സമയത്ത് ലെഫ്റ്റ് സൈഡിലായിട്ട് ഇങ്ങനെ ഒരു തടി കൊണ്ട് ഇങ്ങനെ ഉണ്ടാക്കിയിട്ടുള്ള ഒരു പ്ലാറ്റ്ഫോം കണ്ടു. ഇപ്പം നമ്മൾ ഇപ്പം എന്തെങ്കിലും ഒരു പ്രോഗ്രാം ഒക്കെ ഉണ്ടാകുമ്പോൾ ഒരു സ്റ്റേജ് ഒക്കെ കിട്ടില്ല, അതുപോലത്തെ ഒരു സെറ്റപ്പ്. എന്താണെന്നൊന്നും മനസ്സിലായില്ല. പിന്നെ കുറച്ച് നടന്നപ്പോൾ കണ്ടൊരു സംഭവമാണ്, ഈ മരങ്ങളൊക്കെ വെട്ടിയിട്ടിരിക്കുന്നു. ഒരു ഏരിയയിലുള്ള എല്ലാ മരങ്ങളും വെട്ടി ഇങ്ങനെ സൈഡിൽ കൂട്ടിയിട്ടിട്ടുണ്ട്. എന്താ കാരണം എന്നറിയില്ല കേട്ടോ. പക്ഷേ ബാക്കി ഒരു കുറച്ച് ഏരിയയിൽ വെട്ടിയിട്ടുള്ളൂ, ബാക്കി മരങ്ങളൊക്കെ അവിടെ നിൽക്കുന്നുണ്ട്. ഇപ്പോൾ ലെഫ്റ്റ് സൈഡിലൊക്കെ ആണെങ്കിൽ ഫുള്ള് മരങ്ങൾ തന്നെയാണ്. നമ്മൾ പോണതിൻ്റെ കുറച്ച് മരങ്ങൾ മാത്രം വെട്ടിയിട്ടുണ്ട്. എന്താണെന്നറിയില്ല, ചിലപ്പോൾ അവർ പിടിപ്പിച്ചിട്ടുണ്ടായിരിക്കും. ഇപ്പോൾ ഒരു സൈൻ ബോർഡ് കണ്ടോ, അതാണ് ഈ 1.25 കിലോമീറ്ററും 2.5 ലെഫ്റ്റ് സൈഡിലേക്ക് പോവാം, 5ഉം 10ഉം ആണെങ്കിൽ റൈറ്റ് സൈഡിലേക്ക് പോവാം. അങ്ങനെ അവിടെ വെച്ച് അവർ 2ആയി പിരിയാണ്. അപ്പം ഞങ്ങൾ 5ഉം 10ഉം ഉള്ള റൂട്ടിലേക്ക് ഞങ്ങൾ നടന്നു തുടങ്ങി.
അപ്പം ആക്ച്വലി ഇത് ആൾക്കാർ എക്സസൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നുണ്ട് കേട്ടോ. കുറച്ച് പേര് ഓടുന്നുണ്ട്, കുറച്ച് പേര് സ്പീഡിൽ നടന്നിട്ടാണ് പോണേ. നമ്മൾ ഈ പോണ വഴിക്കൊക്കെ ഇടയ്ക്ക് ബഞ്ചൊക്കെ ഉണ്ട്, വേണമെങ്കിൽ നമുക്ക് റെസ്റ്റ് ചെയ്യാം, അങ്ങനെ പല സൗകര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ കുറച്ചങ്ങോട്ട് കഴിഞ്ഞപ്പോൾ നമ്മൾ ഇനി 3 കിലോമീറ്റേഴ്സും കൂടി ഉണ്ട് 5 കിലോമീറ്റർ നടക്കുന്നവരുടെ ഡെസ്റ്റിനേഷനിലേക്ക്. 10 കിലോമീറ്റർ നടക്കുന്നവരാണെങ്കിൽ ഇനി 8 കിലോമീറ്ററും കൂടി ഉണ്ട്. അതായത് നമ്മൾ 2 കിലോമീറ്റർ കവർ ചെയ്തിട്ടുള്ളൂ എന്നാണ് അവർ പറയുന്നത്. അതൊക്കെ കഴിഞ്ഞ് പിന്നെയും നടന്നു. ഇതാണ് 5ഉം 10ഉം കിലോമീറ്റർ വേർതിരിക്കുന്ന ഒരു മാർക്കായിരുന്നത്. അപ്പം 5 കിലോമീറ്റർ ആണെങ്കിൽ ലെഫ്റ്റ് സൈഡിലേക്ക് നടക്കുക, 10 കിലോമീറ്റർ ആണെങ്കിൽ റൈറ്റ് സൈഡിലേക്ക് നടക്കാം. എനിക്ക് 5ലേക്ക് ചെറിയൊരു ചായ്വ് ഉണ്ടായിരുന്നു, പക്ഷെ എൻ്റെ കൂടെ വന്നവരൊക്കെ ഓൾറെഡി 10ൻ്റെ ഡയറക്ഷനിലേക്ക് കുറേ അങ്ങ് നടന്നിരുന്നു. പിന്നെ ഞാൻ അവരുടെ പുറകെ അങ്ങ് ഓടി എത്തി. തുടങ്ങിയപ്പോൾ ഉള്ളൊരു ആവേശം കുറച്ചങ്ങോട്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് പതുക്കെ കുറഞ്ഞിട്ടുണ്ടായിരുന്നു, പക്ഷെ അവർക്ക് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അവരൊക്കെ ഓടി, പിന്നെ ഞാൻ പതുക്കെ വരുമ്പോൾ അവരെന്നെ വെയിറ്റ് ചെയ്ത് അങ്ങനെയാണ് നടന്നിരുന്നത്. നമ്മൾ പോകുന്ന വഴിയിൽ പല സൈൻ ബോർഡ്സ്, അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസും അങ്ങനെ പല പല കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ചിലപ്പോൾ നമുക്ക് നല്ല ടാറൊക്കെ ഇട്ടുള്ള കിടന്ന റോട്ടിൽ കൂടെ നടക്കാണ്ടാവുക, ചിലപ്പോൾ ചുമ്മാ കാട്ടിൽ കൂടെ, റോഡൊന്നും ഉണ്ടാവില്ല, അങ്ങനെയായിരിക്കും നടക്കാണ്ടാവുക. പല സ്ഥലത്തും ഈ ട്രാക്ക് പല സ്ഥലത്തും പല പോലെയാണ്. ഇപ്പം നോക്കുമ്പോൾ ഈ സൈഡിൽ വീടുകൾ കണ്ടോ, ഈ വീടിൻ്റെ മേലെ ക്രിസ്മസ് അപ്പൂപ്പൻ തൂങ്ങിക്കിടക്കുന്ന പോലെ എന്തോ കിടക്കുന്നുണ്ട്. ഇവിടെയൊക്കെ ആൾക്കാർ താമസിക്കുന്ന വീടാണെന്ന് എനിക്ക് തോന്നുന്നില്ല, വേറെ എന്തെങ്കിലും സംഭവമായിരിക്കും. ഇപ്പം സമ്മറിന് ആൾക്കാർക്ക് വന്ന് താമസിക്കാനുള്ള സെറ്റപ്പ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കാം. ഇപ്പോൾ ഇവിടെ ആൾക്കാരുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പം ഞങ്ങൾ അതും കഴിഞ്ഞ് ഇങ്ങനെ നടക്കുകയാണ്. അപ്പം ഈ വടി കുത്തിപ്പിടിച്ച് നടക്കുന്നവരുണ്ട് കേട്ടോ, കുറച്ച് പ്രായമായവരൊക്കെയാണ്. പക്ഷെ ഈ വടി കുത്തിപ്പിടിച്ച് നടക്കുമ്പോൾ കുറച്ച് പെട്ടെന്ന് നടക്കാൻ പറ്റും തോന്നുന്നു അവർക്ക്. ഭയങ്കര ഫാസ്റ്റായിട്ടൊക്കെ അവർ നടന്നു പോകുന്നുണ്ടായിരുന്നു. ഞാനൊക്കെ ഭയങ്കര ടയേർഡായി ഇങ്ങനെ തൂങ്ങി കുത്തിയൊക്കെ നടന്നിരുന്നത്. പിന്നെ ഞങ്ങളിപ്പോൾ നടക്കേണ്ട ട്രാക്ക് ചെറുതായി ഈ ഒരു ചെറിയൊരു വഴിയായി. ഈ കുതിരേൻ്റെ പുറത്ത് അങ്ങോട്ട് പോകാൻ പാടില്ല എന്നൊരു ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞങ്ങൾ നടക്കുന്നത് അങ്ങനെ റോഡെന്നൊന്നും പറയാനില്ല, ആൾക്കാർ നടക്കുന്ന ഒരു വഴി നമ്മളിങ്ങനെ നോക്കിയിട്ട് അങ്ങോട്ട് നടക്കുക. ഒരു ഫുള്ള് ഇലകളൊക്കെ വീണ് കിടക്കുന്ന ഒരു വഴിയാണ്. നമുക്ക് വേണമെങ്കിൽ റെസ്റ്റ് ചെയ്യാം, സൈഡിൽ ബെഞ്ച് ഉണ്ട്, അല്ലെങ്കിൽ അവിടെ മരങ്ങൾ വീണെടുക്കുന്നുണ്ട്, അങ്ങനെ പലതുണ്ട്. ഇനി 4 കിലോമീറ്ററും കൂടി ഉള്ളൂ നമ്മുടെ ഡെസ്റ്റിനേഷനിലേക്ക്. അതായത് നമ്മൾ 6 കിലോമീറ്റർ നടന്നു കഴിഞ്ഞു എന്നാണ് പറയണത്. അപ്പം ഈ ഒരു സമയമൊക്കെ ആയപ്പോഴേക്കും ഞാനങ്ങ് ടയേർഡായി. ക്യാമറ ഒക്കെ പലപ്പോഴും ഞാൻ എടുത്തിട്ടില്ലായിരുന്നു, പലതൊന്നും ഞാൻ ഷൂട്ട് ചെയ്തില്ല, കുറച്ചൊക്കെ ഷൂട്ട് ചെയ്ത് അങ്ങനെയൊക്കെയാണ് പോയി. പിന്നെ ഇപ്പം ഞങ്ങൾ നടക്കുന്നത് കണ്ടോ, ഭയങ്കര വലിയൊരു വയൽ പോലത്തെ ഒരു സ്ഥലം, അങ്ങനെ വലിയ മരങ്ങളോ അങ്ങനെ സംഭവങ്ങളൊന്നും ഇല്ല. ഈ താഴെ കൂടെ നടക്കുമ്പോൾ അവിടെ വെള്ളമുണ്ട്, ചെളിയുണ്ട്. നമ്മുടെ നാട്ടിലൊരു പാടത്ത് കൂടെ നടക്കുമ്പോൾ ഉള്ളൊരു ഫീലായിരുന്നു കേട്ടോ. ഇനി ഇത് നമുക്ക് 2 കിലോമീറ്ററും കൂടെ നടന്നു കഴിഞ്ഞാൽ നമ്മുടെ ഡെസ്റ്റിനേഷൻ എത്തും. അങ്ങനെ ഞങ്ങൾ ഈ പാടത്തേക്ക് കൂടെ ഇങ്ങനെ നടക്കാണ്. കണ്ടോ താഴെ ഇത് അവിടെ നിലത്താണ്, നോക്കി കഴിഞ്ഞാൽ ചെടിയുണ്ട്, അവിടെ വെള്ളം ഐസ് ആയിട്ട് കിടക്കുന്നുണ്ട്. ഇത്രയും ടെമ്പറേച്ചർ ഉണ്ടെങ്കിലും ആ വെള്ളം ഒന്നും ഉരുകി വെള്ളമാകുന്നില്ല കേട്ടോ, അത് ഐസായിട്ട് തന്നെയാണ് കിടക്കുന്നത്. പിന്നെയും കണ്ടിന്യൂ ചെയ്യാണ്. ഇനിയിപ്പോൾ 2 കിലോമീറ്റർ കൂടി അല്ലേ ഉള്ളൂ എന്നുള്ളതിൽ വേഗങ്ങൾ നടന്ന് അങ്ങനെ നമ്മൾ ഓൾമോസ്റ്റ് നമ്മൾ ഫൈനൽ ഡെസ്റ്റിനേഷനിലേക്ക് എത്താറായി. ഇപ്പം ഈ കാണുന്ന ഈ ലേക്കിൻ്റെ ഈ കര എന്ന് പറഞ്ഞാൽ നമ്മൾ അവിടെ നിന്ന് നോക്കിയപ്പോൾ കണ്ട ഓപ്പോസിറ്റ് കരയായിരുന്നു. അതായത് ഈ ലേക്ക് ക്രോസ് ചെയ്താൽ ഞങ്ങൾ ഡെസ്റ്റിനേഷൻ എത്തി. അത് നടന്ന അവസാനം ഞങ്ങൾ ഡെസ്റ്റിനേഷനിൽ എത്തി. ഞങ്ങൾ എത്തിയപ്പോൾ സമയം 3 മണി കഴിഞ്ഞ് 52 മിനിറ്റ് ആയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ഫിനിഷ് ചെയ്ത് ടയേർഡായി എല്ലാവരും. ഇത് ഇവിടുത്തെ ഒരു കോഫി ഷോപ്പാണ് കേട്ടോ. അപ്പം ഇതായിരുന്നു ഇന്നത്തെ ഒരു യാത്ര, ഒരു ഹൈക്കിംഗ് ഞങ്ങളുടെ ഇവിടെ അവസാനിക്കുകയാണ്. ഞങ്ങളങ്ങനെ തിരിച്ച് ഞങ്ങളുടെ ബസ് കയറാനുള്ള സ്ഥലത്തേക്ക് നടക്കുകയാണ്. ബസ് കയറാൻ ഒരു 1.5 കിലോമീറ്റർ പിന്നെയും നടക്കണം കേട്ടോ, അത് വളരെ ശോകമായിരുന്നു. അപ്പോൾ പോണ വഴിക്ക് ഒരു പ്രത്യേകതരം വണ്ടി കണ്ടു, ഒരു സൈക്കിൾ, അതിന് മുൻപിലൊരു സംഭവമുണ്ട്, അതിൽ 2 പിള്ളേർക്ക് ഇരിക്കാം, ഹെൽമെറ്റൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ പോകുന്ന ഒരു പ്രത്യേകതരം വണ്ടിയാണെന്ന് തോന്നുന്നു. അപ്പോൾ അതാണ് ഇന്നത്തെ ഒരു വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ.